കൂട്ടുകാരെ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പിരിയഡ് റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനിവിടെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അളവൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ലേശം ഉപ്പ് ഒഴിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തിക്ക് എങ്ങനെ നമ്മൾ പരത്താം അതുപോലെ നന്നായിട്ട് കുഴച്ച് എടുക്കാം കേട്ടോ. ഇങ്ങനെ കൈക്കൊന്നും പറ്റാത്ത രീതിയിൽ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ നല്ല തിന്നായി നേരായിട്ട് പരത്തി എടുത്തിട്ട് ഇതുപോലത്തെ ഒരു മൂടി വെച്ച് റൗണ്ടാക്കി കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സേമിയ എടുത്തിട്ടുണ്ട്. ഇവിടെ സേമിയ ഒരു പാത്രത്തിലേക്ക് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യമുള്ള മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പഞ്ചസാരയും തേങ്ങയും സേമിയൊക്കെ ഈ മൂന്നും ഒന്ന് മിക്സാക്കി ഒരുമിച്ചാവുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇവിടെ ഇളക്കി സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ റൗണ്ട്, ആ റൗണ്ടിലേക്ക് നമ്മളെ ഈ മിക്സ് വെച്ച് കൊടുത്തിട്ട് ആ രണ്ട് വശവും കൂടി ഒന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. വെറുതെ കൈ വെച്ച് ഇങ്ങനെ അമർത്തിയാൽ ഒട്ടുകയും ചെയ്യും. ഞാൻ വെറുതെ ഇങ്ങനെ ഒരു ഗ്ലാമറിന് വേണ്ടി ഇങ്ങനെ സ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ. എൻ്റെ അടുത്ത് അതിൻ്റെ അച്ചൊന്നും ഇല്ല കേട്ടോ. പിരിയഡിൻ്റെ അച്ഛനെ വാങ്ങിക്കാൻ കിട്ടും. എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് സെറ്റ് ആക്കി നോക്കിയതാണ്. അപ്പോൾ നല്ല തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ആദ്യം വെക്കണം കേട്ടോ. എന്നിട്ടാകുമ്പോൾ ഇട്ട് കൊടുക്കേണ്ടത്. കാരണം നല്ല ഇത് നമ്മളെ മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ വേഗം ആയി കിട്ടും. അപ്പം നല്ല ഗോൾഡൻ കളർ ആകുന്ന വരെ നമുക്കിത് വെക്കണം. രണ്ട് വശവും നല്ല ഗോൾഡൻ കളർ ആകുന്ന വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ സേമിയയ്ക്ക് പകരം നമ്മൾ കടലപ്പരിപ്പൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.